ഞങ്ങൾ പനിച്ചോമ്പുളി തപ്പി ഇറങ്ങിയതാണ്. പക്ഷേ ഇവിടെ നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നും കാണുന്നില്ല. കാടാണെങ്കിൽ മൊത്തം കയറിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കടുവ കയറിയിരുന്നാൽ കാണൂല. അത് കണ്ടില്ലേ, പന്നിയൊക്കെ വന്ന് മാന്തിപ്പോണ സ്ഥലമാണിത്. രാത്രിയായാൽ പന്നിയുടെ വിഹാര കേന്ദ്രമാണ്. മിട്ടു അങ്ങ് പോരെ, കടുവ എന്തെങ്കിലും ഉണ്ടോ നിന്നെ പിടിച്ചിട്ട് പോകുമ്പോ നമുക്ക് പോകാം. നമ്മുടെ പനിച്ചോമ്പുളി ഇവിടെ എവിടെയും കാണുന്നില്ല. നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി തപ്പി പറിക്കണം ഇന്ന്. ഇത് കണ്ടോ, ഇതൊക്കെ വലിയ ഫോറസ്റ്റിനെ കഴിഞ്ഞും കഷ്ടമാണ്. ഇതൊക്കെ ഓരോരുത്തരുടെ പറമ്പാട്ടോ, നമ്മുടെ തൊട്ട അയലക്കത്തെ പറമ്പാണേ. ഉണ്ടോ, ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ എന്ത് കയറിയിരുന്നാലും അറിയില്ല. കണ്ടോ, ഓരോ ഗുഹ പോലെയാണ് ഓരോ പൊന്തക്കാട്. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ പനിച്ചമ്പുളി തേടി പോയതാണ്, അവസാനം കണ്ടുപിടിച്ചിട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ട് തന്നെ ഒരുപാടുണ്ടായിരുന്നതാണ്. ഇപ്പോൾ അതിങ്ങനെ വെയിൽ വന്നപ്പോൾ അതിങ്ങനെ ഒരു ചെമ്പരത്തിൻ്റെ വർഗ്ഗത്തിൽപ്പെട്ടതാണ്. അപ്പോൾ ഇതിന് നല്ല വെള്ളമയമൊക്കെയുള്ള മണ്ണ് വേണം. ഇപ്പോൾ അത് ഇച്ചിരി ഉണങ്ങാൻ തുടങ്ങി. പിന്നെ തരിതരുത്ത മുള്ളോട് കൂടിയ ചെമ്പരത്തി വർഗ്ഗത്തിൽപ്പെട്ട ചെടിയാട്ടോ പനിച്ചോൻ അഥവാ പനിച്ചിപ്പുളി. ഇതിൻ്റെ ശാസ്ത്രനാമം അക്വലീറ്റസ്, പഞ്ചവൻ പുളി, കാളപ്പൂവ്, ഉപ്പനച്ചം, പിന്നെ മലയപ്പുളിക്കൊണ്ട, അത് തമിഴ്നാട്ടിൽ പറയുന്ന പേരാണ്, എന്നീ പേരുകളിൽ പ്രാദേശികമായിട്ട് ഇത്, അതായത് ഓരോ സ്ഥലത്തിനനുസരിച്ച് ഇതിൻ്റെ പേരുകളും മാറിക്കൊണ്ടിരിക്കും. സംസ്കൃതത്തിൽ കാലസ്കന്ധ, തിമ്പുകം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. മരത്തിലും വള്ളിയിലും മതിലിലും ഒക്കെ പിടിച്ചാണ് ഈ ചെടി അധികവും വളരുന്നത്. പിന്നെ ഇതിൻ്റെ പൂവൊക്കെ ശരിക്കും ഒരു ചെമ്പരത്തിൻ്റെ പൂ പോലെ തന്നെ ഒരു മഞ്ഞ പൂവായിരിക്കും. അത് കയ്യിലൊക്കെ ഇട്ട് ഇങ്ങനെ ഞെരടിയിട്ടുണ്ടെങ്കിൽ അത് വെണ്ടയുടെ പൂവ് അതുപോലെ ഒരു കൊഴുപ്പ് വരും കേട്ടോ. ഇതിൽ ഗോസിയപ്പിൻ എന്ന ആൻറ്റി ക്യാൻസറിയസ് ഘടകം ഉണ്ട്. മഞ്ഞ നിറത്തിലുള്ള ഭംഗിയുള്ള പൂവുണ്ട്. പിന്നെ ചില പൂക്കൾ ചുവന്ന നിറത്തിലും ഉണ്ട്. ചിലത് നമ്മൾ ഈ വീടുകളിലൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന ഈ പുളി തന്നെയുണ്ട്. ഇതിൻ്റെ കായൊക്കെ ഒരു ചുവപ്പ് കളറായിരിക്കും. അപ്പം ഏകദേശമൊക്കെ ഈ പുളീൻ്റെ ഗുണങ്ങളും ഇതുമൊക്കെ നമുക്ക് ഇതിൽ നിന്ന് തന്നെ ഏകദേശം മനസ്സിലായി കാണുമല്ലോ അല്ലേ. പിന്നെ ഇത് കാർത്തികപ്പൂവെന്ന് പറഞ്ഞ് ഇതിൻ്റെ പൂവ് പണ്ടൊക്കെ വൃശ്ചിക മാസത്തിൽ ഹിന്ദു വീടുകളിൽ പൂക്കളം ഇടുമായിരുന്നു, നാട്ടും പ്രദേശങ്ങളിൽ. അപ്പം ഏറ്റവും കൂടുതൽ ഈ പൂവ് ഉണ്ടാകും വൃശ്ചിക മാസത്തിൽ. അപ്പം ഈ പൂവാണ് നമ്മൾ കാർത്തികപ്പൂവെന്നുള്ള പേരിൽ പൂക്കളം ഇട്ടുകൊണ്ടിരുന്നത്. അത് മണ്ഡല മാസത്തിൽ 41 ദിവസം ചെയ്യുന്നത്. നമ്മളിവിടെ അത് ചെയ്തിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഈ ഇല കഴിച്ചാൽ നമുക്ക് മഞ്ഞപ്പിത്തം, പ്രമേഹം, അതുപോലെ നീർവീഴ്ച എന്നുള്ള ഈ അസുഖങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. പിന്നെ ആൻറ്റി ഇൻഫ്ലമേഷൻ, ആൻറ്റി അൾസർ, പിന്നെ വിരനാശം, വിരയൊക്കെ വയറ്റിലുണ്ടെങ്കിൽ പോവാനൊക്കെ ഇത് ഏറ്റവും നല്ലതാണ്. പിന്നെ ആമാശയത്തിലെ അൾസർ, ഇതൊക്കെ ഈ ഇല നമ്മൾക്ക് ശമിപ്പിക്കും. അത്രയും ഗുണമുള്ള ഒരു ഇലയാണ്. ഈ ഇല കൊണ്ട് നമ്മൾ നേരത്തെയൊക്കെ ഈ ഇല നല്ലോണം അരച്ച് ഉപ്പും കൂട്ടി കാന്താരിമുളകും വെച്ച് അരച്ചിട്ട് നമ്മൾ വാഴയിലയിൽ മീൻ അയലയോ മത്തി ഏതാ മീനെങ്കിൽ അത് വരഞ്ഞിട്ട് വാഴയില പൊതിഞ്ഞിട്ട് ഇത് കനലിൽ ചുട്ടെടുത്ത് തിന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് പറയാൻ പറ്റില്ല. ഞാനൊക്കെ ഒരുപാട് ഇത് കഴിച്ചിട്ടുണ്ട്. എൻ്റെ ഭർത്താവിൻ്റെ വീടിൻ്റെ അടുത്ത് ഫോറസ്റ്റ് ഏരിയ ആയത് കാരണം ഇഷ്ടംപോലെയുണ്ട്. ചേട്ടൻ്റെ അമ്മ പോയിട്ട് ഇത് പറിച്ചുകൊണ്ട് വന്നിട്ടാണ് ഞങ്ങൾക്ക് മീനൊക്കെ കറി വെച്ച് തരല്. എൻ്റെ വീടിൻ്റെ അടുത്ത് അധികം കണ്ടിട്ടില്ല ഇത്. അതുകൊണ്ട് ചെറുപ്പകാലങ്ങളിൽ ഞാൻ കഴിച്ചിട്ടില്ല. പക്ഷേ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഇന്നും കൂടെ ഞാനിത് ഉണ്ടാക്കി കഴിച്ചതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഏകദേശം ഇതിൻ്റെ ഇത് മനസ്സിലായല്ലോ അല്ലേ. ഇനി നമുക്ക് നമ്മുടെ പാചകത്തിലേക്ക് കടക്കാം. ഏറ്റവും നന്നായിട്ടിത് കഴുകി വൃത്തിയാക്കി എടുക്കുവാണ്. ഇത് കൂടെ കാന്താരിമുളകും പറിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ എല്ലാം കൂടെ കഴുകിയെടുക്കുക. ഇലയും ഉള്ളിയും കാന്താരിമുളകും ഉപ്പും കൂടെ കൂട്ടിയാണ് അരയ്ക്കുന്നത് കേട്ടോ. കുറച്ച് ഉപ്പ് ചേർത്ത്. നമ്മുടെ പുതിയ ചട്ടി കേട്ടോ. ഞാൻ നന്നായിട്ട് മയക്കിയെടുത്തതാണ്. നമ്മുടെ ചെറുനാരങ്ങയുടെ നീരും വെള്ളവും കൂടെ കൂട്ടി നല്ലോണം യോജിപ്പിച്ചിട്ട് അതിലൊരു ഇച്ചിരി ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ച്, അതായത് ഇതിൻ്റെ എല്ലാം ഒരു ക്ലെൻസിങ് എന്ന് പറയും, എല്ലാം ശരിയാകാൻ വേണ്ടി നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ച് കഴിഞ്ഞിട്ട് നല്ലെണ്ണ ഒഴിച്ച് മയക്കിയെടുത്ത ചട്ടി കേട്ടോ. അപ്പോൾ പുതിയ ചട്ടിയിലാണ് ഇന്ന് പാചകം നമ്മൾ ചെയ്യുന്നത്. മീൻ നന്നായിട്ട് വെട്ടി കഴുകി വൃത്തിയാക്കിയ മീൻ ഇതെടുത്തിട്ട് കഷ്ണങ്ങളൊന്നും ആക്കിയിട്ടില്ല, അങ്ങനെ തന്നെ നമ്മൾ ചട്ടിയിലേക്ക് ഇടുവാണ്. ഇത് കടുക് പൊട്ടിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ കറിക്ക് നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നേരെ തന്നെ വെട്ടി എല്ലാം റെഡിയാക്കി ചട്ടിയിലേക്ക് ഇട്ടാൽ മതി. കിലോ മീനാട്ടോ, മത്തി ഒത്തിരി ഒന്നും വാങ്ങിയില്ല. ഒത്തിരി ഒന്നും വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലവാക്കാൻ നല്ല പാടാണ്.
അതുകൊണ്ട് 1/2 കിലോ മീനാണ് വാങ്ങിയിരിക്കുന്നത്. അതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഉപ്പെന്ന് പറയുമ്പോൾ കുറച്ച് ഈ ഇലയ്ക്കും അത്യാവശ്യം നല്ല പുളിയുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് വാളംപുളിയും ചേർക്കും. ഉപ്പ് ഇട്ടിട്ട് പിന്നെ നമ്മൾ ഈ ഇത് അരച്ച് വെച്ചിരിക്കുന്ന നല്ല പേസ്റ്റ് പോലെ നന്നായിട്ട് അരഞ്ഞ് കിട്ടും കേട്ടോ. ഈ ഇലയ്ക്കൊന്നും ഉരുമ്പോ തരുമ്പോ ഒന്നുമില്ല. ഇത് നന്നായിട്ട് അരഞ്ഞ് കിട്ടും. നമ്മുടെ ചെമ്പരത്തിയുടെ ഇല പോലെ, പക്ഷെ അത്രയ്ക്ക് കൊഴുപ്പില്ല കേട്ടോ. കൊഴുപ്പുണ്ടെങ്കിൽ നമുക്കിത് ഇതാക്കാൻ പറ്റില്ലല്ലോ. എന്നിട്ട് നല്ലോണം ഇത് അരച്ച് വെച്ചിരിക്കുന്ന ആ അരപ്പെടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് വെക്കും. കണ്ടില്ലേ, പച്ച കളറായിരിക്കും. എന്ത് വന്നാലും ആ പച്ച കളറായിരിക്കും. നമ്മൾ ഈ കാന്താരി ചിക്കൻ അങ്ങനെയൊക്കെ കണ്ടിട്ടില്ലേ, അതേമാതിരി കാന്താരി കുരുമുളകൊക്കെ അരച്ചിട്ടുള്ള മത്തിക്കറി ഇല്ലേ, അതേപോലെ തന്നെ ഇതിനും ഒരു പച്ച കളറാണ്. അത് വെന്ത് വന്നാലും ആ പച്ച കളറിന് അങ്ങനെ ഒരു മാറ്റം വരത്തില്ല. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടാൽ മതി. കൂടുതലും ഞാൻ മീൻകറി ചോറ് ഇതിനെല്ലാം അടുപ്പാണ് ഉപയോഗിക്കാറ്. അടുപ്പത്തിപ്പം ചോറിട്ടേക്കും. അത് വേവാൻ ഒരുപാട് താമസമാണ്. നമ്മുടെ വയനാടൻ തൊണ്ടി എന്ന് പറഞ്ഞ ഒരു അരിയാണ്. നല്ല സൂപ്പർ ചോറാണ്, പക്ഷെ വെന്ത് കിട്ടാൻ നല്ല താമസമാണ്. അതുകൊണ്ട് ഇന്ന് നേരെ മീൻകറി നമ്മൾ ഗ്യാസിലേക്കാണ് വെച്ചത്. പിന്നെ നമ്മൾ ഈ പുളിവെള്ളം ഇതിലേക്ക് ഇച്ചിരി പുളിവെള്ളം ഒഴിക്കുന്നുണ്ട്. പിന്നെ ഇതെല്ലാം തേച്ച് പുരട്ടി വെക്കുമ്പോൾ നുള്ള് വെളിച്ചെണ്ണയും അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. കുറച്ച് പുളിയുടെ വെള്ളവും, അതായത് നമ്മുടെ കുടംപുളി ഒരു കാരണവശാലും ഇതിൽ ചേർക്കരുത്, അത് വേറെ ടേസ്റ്റായി പോകും. കുറച്ച് വാളംപുളി, ഈ പുളിക്ക് തന്നെ അത്യാവശ്യം നല്ല പുളിയുണ്ട്. അതുകൊണ്ട് കുറച്ച് പുളി ചേർക്കാം. ഞാൻ നേരെ ഗ്യാസിലേക്കാണ് വെച്ചത്, അടുപ്പൊഴിവില്ലാത്തത് കൊണ്ട്. കണ്ടില്ലേ, നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിനെ തീ കുറച്ച് സിമ്മിലിട്ടിട്ട് അടച്ചവിടെ വെക്കണം. ആദ്യം നല്ലൊരു ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് തീ കുറച്ചിട്ട് വേണം വെക്കാൻ. കറി നന്നായിട്ട് ഏകദേശം വെന്ത് ഇച്ചിരി ഒരു കളർ മാറിയിട്ടുണ്ട്. നല്ല പച്ചയല്ല, പച്ചയിൽ നിന്ന് മാറി ആ മഞ്ഞപ്പൊടിയുടെ കളറും ഒക്കെ ആയിട്ട് മാറി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മീൻകറി തിളച്ച് വറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് ചാറ് കുറച്ച് ഇത് വെക്കാം, ഒത്തിരി ചാറൊന്നും ഇതിൽ വെക്കരുത്. അതിലേക്ക് നമ്മൾ തീ കെടുത്തിയിട്ടിട്ട് ഒരു 2.5 സ്പൂണ് വെളിച്ചെണ്ണ, നമ്മൾ നേരത്തെ ഒരു കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ ചേർത്തില്ലേ, ഒത്തിരി 1/2 കിലോ മീനല്ലേ ഉള്ളൂ, ഒരു 2.5 സ്പൂണ്, ചെറിയ സ്പൂണിന് 2.5 സ്പൂണ് വെളിച്ചെണ്ണ ഒന്ന് തൂളി കൊടുക്കുക, അതിൽ ഒഴിച്ചു കൊടുക്കുക. അതുകൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അടച്ച് വെച്ചിട്ട് നമ്മൾ തീ ഓഫാക്കിയിട്ട് അടച്ച് വെച്ചാൽ മാത്രം മതി. അത് കഴിഞ്ഞിട്ട് ഇത് നമ്മൾ കഴിക്കാൻ നേരത്ത് എടുക്കത്തുള്ളൂ. കുറച്ചേറെ നേരം, ഒരു മണിക്കൂർ 1.5 മണിക്കൂർ ഇതങ്ങനെ ഇരുന്ന് ഇതിൻ്റെ പുളി ഇതെല്ലാം പിടിച്ച് കഴിഞ്ഞിട്ടാണ് തീ ഓഫാക്കി വെച്ച് കഴിഞ്ഞ് പുളി പിടിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മളിത് കഴിക്കാനായിട്ട് എടുക്കത്തുള്ളൂ. പിറ്റേ ദിവസമൊക്കെയാണ്. ഇന്നിപ്പോൾ ചോറ് തിന്നാൻ ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ കപ്പ കഴിച്ചുകൊണ്ട് അവർക്ക് വിശക്കുന്നില്ല എന്ന് പറഞ്ഞ് ചേട്ടനാണ് ഇപ്പോൾ വീഡിയോ പിടിച്ച് തരുന്നത്. ഈ കറി കൂട്ടിയിട്ട് നമ്മൾ ചോറ് തിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു എത്രയോ സമയം നേരത്തേക്ക് വെള്ളം കുടിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് നമ്മുടെ തൊണ്ടയിലുണ്ടാവും. അതിൽ നിന്ന് പോകത്തില്ല ഈ ടേസ്റ്റ്. അത്രയ്ക്ക് ടേസ്റ്റാണ് ഞാനിത് പറയുന്നത്. നിങ്ങൾ ആരും വിശ്വസിക്കാതിരിക്കരുത്. ഇനി ഈ ഇല ആർക്കും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ എന്നെ അറിയുന്നവരാണ് ഇവിടെ വന്ന് വാങ്ങാം. എൻ്റെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഇവിടെ ഇലകളുണ്ട്, ഇവിടെ അടുത്തൊക്കെ ഉണ്ട് പറിക്കാൻ. അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കി തരാം. ഉണ്ടാക്കി തന്ന് നിങ്ങൾ ചോറ് കഴിച്ച് അതിലേക്ക് അത് തന്നെ കഴിച്ചിട്ടാണേലും നിങ്ങൾ അഭിപ്രായം പറയണം. അത്രയ്ക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇതൊക്കെ നമ്മുടെ പഴമയുടെ സമ്പത്തുകളാണ്. വയനാട്ടിൽ കുടിയേറി പാർത്തപ്പോൾ ഒന്നും ഇല്ലായ്മയിൽ ഇതൊക്കെ അരച്ചു കൂട്ടിയാണ് ഒരു ചമ്മന്തി ആണേലും കാന്താരി പറിച്ചൊക്കെ അവർ ജീവിച്ചുകൊണ്ടിരുന്നത്. അതിൽ നിന്ന് കിട്ടിയ ആ ഒരു രുചിക്കൂട്ടാണ് ഇപ്പോൾ ഇവിടെ ഞാൻ വെച്ച് നിങ്ങൾക്ക് മുന്നിൽ വിളമ്പി തരുന്നത്. അപ്പം ഒരു കാരണവശാലും വീഡിയോ മിസ്സാക്കരുത്. കാണുന്നവരെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അത്രയ്ക്ക് ടേസ്റ്റ് ഉള്ളത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇതും കാന്താരിയും വെച്ചിട്ട് ചെറുതായിട്ട് ഉപ്പും വെച്ചൊരു ചമ്മന്തി അരച്ച്, വെളിച്ചെണ്ണ പോലും വേണ്ട, നമുക്ക് ഒരു പാത്രം ചോറ് കഴിക്കാൻ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ മത്തിയൊക്കെ ഇങ്ങനെ പൊള്ളിച്ച് കഴിക്കുന്നതൊക്കെ. അതുകൊണ്ട് എല്ലാവരും ഇത് ഇലയില്ലാത്തവർ എന്നോട് ചോദിച്ചാൽ മതി. വേണമെങ്കിൽ ഞാൻ ഈ ഭക്ഷണം ഞാൻ ഉണ്ടാക്കി നിങ്ങൾക്ക് തരാം. അത്രയ്ക്ക് ഗ്യാരണ്ടി പറയുവാണ്. എന്തായാലും ഇനി ഈ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വേഗം വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ. എൻ്റെ ഇതൊക്കെ അതിലുള്ള വോയിസ് തരാൻ പറ്റിയില്ല. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ TV വർക്കായത് കാരണം ഇത് കയറി വരുവാണ് സൗണ്ട്, അതുകൊണ്ടാണ് കേട്ടോ.